മധുരമുള്ള ഒരുപടി നല്ല മാപ്പിളപ്പാട്ടുകൾ നമ്മൾ ആസ്വദിച്ചു. ഇനി നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ, നമ്മുടെ ഈ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മോടൊപ്പം ഉള്ളത് 14 രാവ് സീസൺ 2 മറ്റൊരു ഫൈനലിസ്റ്റ് ആയ തീർത്ഥയാണ്. തീർത്ഥ, വെൽക്കം ടു പ്രതിശ്രുതിയുടെ നിറവിൽ. താങ്ക് യു. നമ്മൾ നോമ്പ് സമയത്ത് ഓഡിയൻസിന് കൊടുക്കുന്ന ഒരു ട്രീറ്റാണിത്. കോഴിക്കോടല്ലേ വീട്? കോഴിക്കോടാണ് തീർത്ഥ. അപ്പം ഇവിടുത്തെ ഒരു ആഘോഷമൊക്കെ പറയാനില്ല അല്ലേ. എന്തെങ്കിലും എക്സ്പീരിയൻസ് നമ്മോടൊപ്പം ഷെയർ ചെയ്യാനുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? നോമ്പ് തുറയേണ്ട ടൈമിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോകാറുണ്ട്. അവർ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരും. അപ്പോഴാണ് ഇത്തരം നല്ല വിഭവങ്ങളൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അത് തന്നെയാണ് വലിയൊരു ട്രീറ്റ്. ഓരോരോ സ്ഥലത്തും ഓരോരോ വിഭവങ്ങളുണ്ടാവും. ഓരോരോ സ്ഥലത്തും ചിലപ്പം ചിലതിൻ്റെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം, സെയിം സാധനം തന്നെയൊക്കെ ആയിരിക്കും, പക്ഷേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ഇത്തവണ നാട്ടിൽ എന്താ സ്പെഷ്യലായിട്ട് ഉണ്ടാവാറ് നോമ്പ് കാലത്ത്? നോമ്പിൽ എല്ലാ ദിവസവും പത്തിരി ഉണ്ടാവും, നൈസ് പത്തിരി ഉണ്ടാവും. പത്തിരി തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടായതുകൊണ്ട് നൈസ് പത്തിരി തന്നെ പറയണം അല്ലേ മാഷെ? എന്താ മാഷ ഒരു ചിരി? എല്ലാ സ്ഥലത്തും പത്തിരിയാണെന്ന് പറഞ്ഞു അല്ല, അങ്ങനെയല്ല. അത് നമ്മൾ പത്ത് ഒരു ഓരോ ടൈപ്പ് ഉണ്ടാക്കുമ്പോൾ അതിന് ഓരോ പേരുണ്ടല്ലോ. ഇപ്പൊ വടകര, കണ്ണൂര്, മാഷ അതെ എന്താന്ന് മാഷ അന്വേഷിക്കാൻ. ഇവരുടെ അരിപ്പത്തലുണ്ട്, വേറെ പത്തൽ, കുഞ്ഞിപ്പത്തലുണ്ട്. മാഷ ഇപ്പൊ സാധാരണ മേഘ്ന അത് നോക്കാറില്ല, ഇന്ന് എന്ത് പത്തിരിയാന്നൊന്നുമില്ല, അങ്ങോട്ട് കഴിക്കും മാഷ്. പക്ഷെ അത് മാത്രമല്ല, നമ്മൾ ആ ഒരു സമയം എന്താ പറയാ, ഇപ്പൊക്കെ ശരിക്കും എനിക്ക് തോന്നുന്നു സമയം കൂടുതലാണല്ലോ അല്ലെ. നോമ്പ് തുറയുടെ ഒരു സമയം വരുന്നതും കൂടുതലാണ് നോമ്പ് തുറക്കാൻ. പിന്നെ അങ്ങനെ ഒരുപാട് നോമ്പ് തുറ മാത്രമല്ല അതിൻ്റെ വിശേഷം, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ വേറെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം എന്താ വെച്ചാല്, ഇപ്പൊ നോമ്പ് തുറയുടെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവിടുത്തെ നമ്മള് നോമ്പ് എടുത്തിട്ട് തന്നെയാണ്. അതാണ് ടേസ്റ്റ് ഒക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, എങ്ങനെ ഇതൊക്കെ മനസ്സിലാവും. ഇല്ല, നമ്മളതൊരു കണക്ക് വെച്ച് നമ്മൾ ചെയ്യും, കാരണം നമുക്ക് ടേസ്റ്റ് പോലും നോക്കാൻ കഴിയില്ലല്ലോ. അതതിനനുസരിച്ചൊരു പാകമായിട്ടുണ്ടാവുന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവും. ഓ, എന്തായാലും ഇങ്ങനെ ഓരോരോ ഡിഷിൻ്റെയും പേര് പറഞ്ഞപ്പോൾ നാവിലിങ്ങനെ വെള്ളം ഊറിപ്പോയി അല്ലേ. ഇല്ലേ, എന്തായാലും ഈ ഒരു സന്തോഷത്തിൽ നമുക്കൊരു പാട്ടാവാം. തീർത്ഥ, ഏത് സോങ്ങാണ് നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്? ഞാൻ ത്വാഹർ സൂലുള്ളി വിഷി എന്ന നാട്ടിലുള്ള ഒരു സോങ്ങാണ്. നല്ല സോങ് സെലക്ഷനാണ്. എന്തായാലും നമുക്ക് പാട്ടിലേക്ക് പോവാം. Thank you.
ഫസിലത്തെ പാടിയ ഒരു നല്ലൊരു പാട്ട്, ഭയങ്കര ഒരു ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്ത്, നമ്മളൊക്കെ ഒരു ഡിവൈൻ മൂഡിലായി പോയി. നല്ല രസമുള്ളൊരു പാട്ടാണ്, തീരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി മാഷെ ഈ പാട്ട്. പിന്നെ ഫസിലത്ത പാടി എന്ന് പറയുമ്പോഴും ഞങ്ങളൊക്കെ വളരെ കുട്ടികളായിരുന്ന കാലത്ത് ഈ കോഴിക്കോട് ആകാശവാണിയിൽ നിന്ന് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭക്തിഗാനങ്ങളുണ്ട് 8:35. അപ്പോൾ ഫസിലത്ത ആകാശവാണിയിൽ പാടിയ രണ്ട് ഭക്തിഗാനം, ഒന്ന് അഖില ചരാചര എന്താ അഖില ചരാചകരായുള്ള അഹമ്മദ് നബിയിൽ സല്ലല്ല എന്നൊരു പാട്ടുണ്ട്, അതേപോലെ ഈ പാട്ടും. ഇത് ഈ പാട്ട് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ആ കുട്ടിക്കാലത്തേക്ക് പോകും. അന്ന് നമ്മൾ കേട്ട ഒരു വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും മുസ്ലിം ഭക്തിഗാനം ഉണ്ടാവും. നല്ലൊരു പാട്ടാണിത്, കഴബയിലെത്തിക്കാനുള്ള ഒരു തേട്ടമാണത്. മക്കത്ത് നമ്മൾ മക്കത്തും മദീനത്തും അങ്ങനെയുള്ള ഒരു പുണ്യസ്ഥലങ്ങളിലെത്താനുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പാട്ട്. ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്, നമ്മുടെ നാം എങ്ങനെയാണ് ആരാധനയെ ഉദ്ദേശിക്കുന്നത് അത് തീർത്തും വളരെ എന്താ പറയുക പരിശുദ്ധമായാണോ എന്നുള്ളത് പരീക്ഷിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ആളുകളുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് രണ്ട് അജണ്ടകളാണ് ഈ കാലത്തുള്ളത്, ഒന്ന് നമ്മുടെ പ്രകടനപരതയും രണ്ടാമത്തത് ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളതും. ഇത് രണ്ടും വളരെ കൃത്യമായി നമ്മുടെ പുതിയ കാലത്ത് എല്ലാ കാര്യത്തെയും ബാധിച്ചതുപോലെ ആരാധനകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതും നോമ്പിൻ്റെ പരിശുദ്ധിയിൽ നാം ജീവിക്കുന്നതും ഒക്കെ തീർത്തും ആത്മാർത്ഥമായി ദൈവത്തിൻ്റെ കരുണാകടാക്ഷം ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ആത്മാർത്ഥമായിരിക്കണം എന്നുള്ളതാണ് ഇത്തരം പാട്ടുകളും ഈ നോമ്പ് മാസങ്ങളൊക്കെ നമ്മോട് പറയുന്നത്. മാഷ് പറഞ്ഞ പോലെ ഒരു വെറുതെ ഒരു എക്സിബിഷനിസം മാത്രം ആയി പോകാണ്ടിരിക്കട്ടെ അല്ലേ, എല്ലാവരും വ്രതമൊക്കെ അനുഷ്ഠിച്ച് തീർത്ത. എന്തായാലും ഈ ഒരു പാട്ട് പാടിത്തന്നാൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും വരിക, ഇനിയും നല്ല നല്ല പാട്ടുകൾ നമ്മുടെ ഓഡിയൻസിന് വേണ്ടി നമുക്ക് വേണ്ടി സമ്മാനിക്കാം. താങ്ക് യു.